മച്ചന്മാരെ, കൈ ചൂണ്ടയിൽ മുട്ടൻ ചെറുമീനെ ടാർഗറ്റ് ചെയ്ത് നമ്മുടെ ചൂണ്ടപ്പുലികൾ രാവിലെ തന്നെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഈ കാടുപിടിച്ച് കിടക്കുന്ന പറമ്പില് ഏതോ ഒരു കുഴിയിൽ അവനുണ്ട്. ഒരു 6 ഇലികളും വരുന്ന മുതലാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ചൂണ്ടിടാമെന്ന് നമ്മുടെ ഫ്രണ്ട്സ് അവനെ കണ്ടിരുന്നു. ഇന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ കൊലകൊമ്പനെ ഇവിടുന്ന് അടിച്ചു കയറ്റിയിട്ടേ നമ്മൾ പോകത്തുള്ളൂ. മച്ചന്മാരെ, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ റെറ്റിന് സ്വന്തം കറൂപ്പാണ് അടിച്ചു കയറിയിരിക്കുന്നതും, അതും പൊട സൈസ്. കരിപ്പിടി, കൈതക്കോര, കല്ലടമുട്ടി, കല്ലട, കല്ലത്തി, കരട്ടി, കൈതമുള്ളൻ, അങ്ങനെ ഒട്ടനവധി പേരുകളുണ്ട് ഈ കറൂപ്പിന്. കാടുപിടിച്ച് കിടക്കുന്ന ഈ പറമ്പില് 100 കണക്കിന് കുഴികളുണ്ട്. അതില് ഏത് കുഴിയിലാണ് ചെറുമീൻ കിടക്കുന്നതെന്ന് തപ്പി കണ്ടുപിടിക്കണേനി. ഉഗ്രവിഷമുള്ള കരിമൂർഖൻ വരെയുള്ള സ്ഥലമാണ്. പക്ഷേ എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇന്ന് ആ കൊലകൊമ്പനെ നമ്മളിവിടുന്ന് അടിച്ച് കയറ്റിയിട്ടേ പോകുന്നുള്ളൂ. പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ മണ്ണിരയില് ചെറുമീനുകളെ മാത്രമേ പിടിക്കാൻ പറ്റൂ എന്നാണ്. അങ്ങനെയല്ല സംഭവം. ഈ മണ്ണിര ഉപയോഗിച്ച് നമുക്ക് മുട്ടൻ ചെറുമീനെ വരെ അടിച്ചു തരാനായിട്ട് പറ്റും. മണ്ണിരയുടെ ശരീരത്തില് നല്ല സ്മെല്ലുള്ളൊരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തിന്റെ സ്മെല്ലാണ് മീനുകളെ എല്ലാം പെട്ടെന്ന് ആകർഷിക്കുന്നത്. അതിലേക്ക് മനുഷ്യന്റെ ചൂണ്ട വെള്ളത്തിൽ വീണ്ട താമസം അവിടെ ഒരു വരാലുണ്ടായിരുന്നു. അപ്പൊ തന്നെ അവൻ കയറി പിടിച്ചു. അതില് വരാലടിക്കുന്നതിന് മുമ്പ് കറക്റ്റ് ആയിട്ടുള്ള സിഗ്നല് അവൻ തന്നെ തരും. ഒരുതരം കൊമ്പള നമ്മുടെ ചൂണ്ടയുടെ അടുത്ത് വരാനായിട്ട് തുടങ്ങും. അത് കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പിച്ചോ ഒരാളുടെ അടി പൊട്ടാനായിട്ട് പോവാന്ന്. മറ്റു മീനുകളെ പോലെയല്ല ഈ വരാലും കറൂപ്പൊക്കെ. കരയിൽ പിടിച്ചിട്ടാലും അവര് പെട്ടെന്നൊന്നും ചാവത്തില്ല. അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ട് വായു ശ്വസിക്കാൻ കഴിയുന്നോണ്ടാണത്. ഒരു കുഴിയിൽ തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. ആ 6 കിലോയുള്ള മൺറാത്ത് ചെറുമീൻ കിടക്കുന്ന കുഴിയിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് എത്തണം. നിറയെ വെള്ളക്കെട്ടുകൾ ഉള്ളതുകൊണ്ട് പെരുമാമിന്റെ സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും വളരെ ശ്രദ്ധിച്ചാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ വെക്കുന്നത്. എത്ര വലിയ മീൻ കിട്ടുമെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള സ്പോട്ടുകളിലേക്കൊന്നും ആരും തനിച്ച് ചൂണ്ടക്കായിട്ട് വരരുത്. എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിച്ചുള്ളെങ്കിൽ 8 പണി കിട്ടും. ഏകദേശം നമ്മള് അവരാ 6 കിലോയുള്ള മുട്ടൻ ചെറുമീനെ കണ്ട സ്പോട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് അവനുള്ളത്? പിന്നെ ഒട്ടും താമസം ഉണ്ടായില്ല. റെറ്റിൻ തന്റെ കയ്യിലുള്ള മാരകായുധം പുറത്തെടുത്തിരിക്കുകയാണ്. ചെറിയ ഫ്രോഗാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. സ്പിന്നറുള്ള ഈ ഫ്രോഗില് മുട്ടൻ ചെറുമീൻ കയറി അടിക്കും. അതിനിടയിൽ മനുഷ്യേട്ടൻ റെറ്റിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഫ്രോഗില് റെറ്റിൻ പിടിക്കുന്നതിന് മുമ്പ് തന്നെ കൈച്ചൂണ്ടയിൽ അവനെ കൊടുക്കൂന്ന്. എന്തായാലും ആ കൊലകൊമ്പൻ ഈ പരിസരത്ത് തന്നെ എവിടെയുണ്ട്. ഇപ്പൊ അവൻ വെള്ളം അടിച്ചു തീർപ്പിക്കുന്ന സൗണ്ട് കേട്ടു. ഈയടുത്തും മറിഞ്ഞു പോയതാണ് ആശാൻ. മച്ചന്മാരെ, ആ കൊലകൊമ്പന്റെ വിഹാര കേന്ദ്രമായ കുഴി കിട്ടിക്കഴിഞ്ഞു. മനുഷ്യേട്ടൻ അവനെ വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് റെറ്റിൻ ഫ്രോഗുമായി അങ്ങോട്ട് ചാടി വീണിരിക്കുകയാണ്. ഇനി ഏത് നിമിഷം വേണമെങ്കിലും റെറ്റിന്റെ ഫ്രോഗിലടിച്ച് ആ മൺറാത്ത് ചെറുമീൻ കരക്ക് കയറാം. സ്പിന്നറുള്ള ഫ്രോഗിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൻ കയറി വിട്ടും. അത്രയും വലിയ ചെറുമീനെയൊക്കെ റെറ്റിന്റെ കയ്യിലിരിക്കുന്ന സ്റ്റിക്ക് താങ്ങോന്നറിയില്ല. മീനടിച്ചു കഴിയുമ്പോൾ സ്റ്റിക്ക് വട്ട ഒടിയാൻ ചാൻസ് ഉണ്ട്. സ്റ്റിക്ക് ഒടിഞ്ഞാലും റെറ്റിന കൊലകൊമ്പനെ വിടാനൊന്നും പോകുന്നില്ല. മീന്റെ പുറകെ വെള്ളത്തിലേക്ക് ചാടാനും ഒട്ടും മടിയില്ലാത്ത ടീമാണ് റെറ്റിൻ. എന്തായാലും ഒരു മീൻ തന്നെയായിട്ട് ഈ കുഴിയിൽ കിടക്കത്തില്ല. ഉറപ്പായിട്ടും അവന്റെ ജോഡിയും ഈ കുഴിയിൽ തന്നെ ഉണ്ടാവും. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഒരു കലക്കൻ ചെറുമീൻ കരയ്ക്ക് കയറിയിരിക്കുകയാണ്.